ഹായ്, വെൽക്കം ടു ദേവ്സ് ടിപ്സ്. ഞാൻ ദിവ്യ. ഇന്ന് ഞാൻ വന്നേക്കുന്ന ഒരു മൺസൂൺ ടൈമിന് പറ്റിയ ഒരു ഹെയർ പാക്കുമായിട്ടാണ്. അപ്പം നമ്മുടെ നാട്ടിൽ ഇപ്പം മൺസൂൺ ആണ്. അതേപോലെ ഭയങ്കര മഴയും പിന്നെ എല്ലാവർക്കും പനി, ജലദോഷം അങ്ങനെയുള്ള പല പല ഇഷ്യൂസ് ആയിട്ട് നമ്മൾ ആകെ കഷ്ടപ്പെടുമല്ലേ. അപ്പം ആ സമയത്ത് സ്വാഭാവികമായിട്ട് നമുക്ക് മുടി കെയർ ചെയ്യാനോ മുടിയെന്നല്ല സ്കിന്നോ ഒന്നും കെയർ ചെയ്യാനോ ഒന്നും പറ്റിയൊരു സമയമല്ല. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് ഹെയർ ഇഷ്യൂസ് ഒക്കെ ഭയങ്കരമായിട്ട് നമുക്ക് ഉണ്ടാവുന്ന ഒരു ടൈമായി മൺസൂൺ ടൈം. പക്ഷെ അത് നമ്മൾ പ്രോപ്പറായിട്ട് കെയർ ചെയ്തില്ലെങ്കിൽ അത് നമ്മുടെ ലൈഫ് ലോങ് നമുക്ക് ആ ഇഷ്യൂസ് ഒക്കെ തുടരുകയും ചെയ്യും. നമ്മൾ ആദ്യമൊക്കെ വിചാരിക്കും ഓക്കെ ഇപ്പൊ ഇച്ചിരി മുടി കൊഴിയുന്നേ ഉള്ളല്ലോ, ഈ മഴക്കാലമൊക്കെ ഒന്ന് കഴിഞ്ഞിട്ട് നമുക്ക് ഏതെങ്കിലും എണ്ണ യൂസ് ചെയ്യാം അല്ലെങ്കിൽ അങ്ങനെയൊക്കെ നമുക്ക് കെയർ ചെയ്യാമെന്നൊക്കെ. ഓക്കെ, അങ്ങനത്തെ ചെറിയ ചെറിയ ഇഷ്യൂസ് ഒക്കെ നമുക്ക് മാറ്റാൻ പറ്റും. പക്ഷെ ഡാൻഡ്രഫ്, അതേപോലെ ചിലപ്പം കെട്ടുപടയുക അല്ലെങ്കിൽ അങ്ങനത്തെ കുറെ ഇഷ്യൂസ് ഉണ്ടല്ലോ, അതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ് വന്നു കഴിഞ്ഞാൽ മാറാൻ വേണ്ടി. അപ്പൊ അത് നമ്മളൊന്ന് കെയർ ചെയ്യണം. അപ്പൊ നമ്മൾ ഉറപ്പായിട്ട് നമ്മുടെ മുടി ഒക്കെ നമ്മൾ കെയർ ചെയ്യണം. പക്ഷെ നമുക്ക് ഈ പറഞ്ഞ പോലെ പല അസുഖങ്ങളോ അല്ലെങ്കിൽ ഈ തണുപ്പ് പിടിച്ച് നമ്മൾ ഡെയിലി തല വാഷ് ചെയ്യണം എന്നില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് പല പല ഇഷ്യൂസും ഒക്കെ കാണും. അപ്പൊ അതിനൊക്കെ പരിഹാരമായിട്ടാണ് ഞാനിന്ന് വന്നേക്കുന്നത്. ഈ ഒറ്റ പായ്ക്ക് മതി. ഈ ഒരു പായ്ക്ക് നമ്മൾ ആഴ്ചയിൽ ഒരിക്കലോ അല്ലെങ്കിൽ 2 ആഴ്ച കൂടുമ്പോൾ ഇട്ടാൽ മതി. മറ്റേ ഞാൻ നോർമലി ഇത് പറയുന്ന പായ്ക്കുകളെല്ലാം നമ്മൾ ഡെയിലി അല്ലെങ്കിൽ ഓൾട്ടർനേറ്റീവ് ഡേയിൽ ഇടണം എന്നാണ് പറയുന്നത്. പക്ഷെ ഇത് അങ്ങനത്തെ പായ്ക്കല്ല. ഇത് ആഴ്ചയിൽ ഒരിക്കൽ നിങ്ങൾ ഇട്ടാൽ മതി. ഇത് ഇടുന്നതുകൊണ്ട് നമ്മുടെ മുടിയുടെ ആ ഒരു നമ്മൾ ഹെയർ വാഷ് ഒന്നും പ്രോപ്പറായിട്ട് ചെയ്യാത്തതുകൊണ്ട് പല ഇഷ്യൂസ് കാണും. ഡ്രൈ ആവും, ഫ്രിസി ആവും. മെയിനായിട്ട് നിങ്ങൾ ഇപ്പൊ തന്നെ നിങ്ങൾ ഹെയറിൽ നോക്കിക്കോ, നിങ്ങളുടെ മുടി എന്തായാലും ഡ്രൈയും ഫ്രിസിയും ആകെ അങ്ങ് വല്ലാണ്ടായി കാണും. കാരണം ഈ ഒരു നമ്മൾ കെയർ ഒന്നും ചെയ്യത്തില്ലല്ലോ ഈ ഒരു സീസണിൽ. അപ്പൊ അതിൻ്റെതായിട്ടുള്ള വിഷയങ്ങളാണ്. പക്ഷെ ഈ ഒരു പായ്ക്ക് മതി. ഇപ്പൊ ഈ പായ്ക്ക് ഇട്ടതിന്റെ റിസൾട്ടാണ് നിങ്ങൾ എന്റെ ഹെയറിൽ കാണുന്നത്. നല്ല സ്മൂത്ത് ആയിട്ടുണ്ട്, നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. അതേപോലെ തന്നെ കുറെ ഇഷ്യൂസ് ഒക്കെ മാറിയിട്ടുണ്ട്. ഡാൻഡ്രഫ് ആയിക്കോട്ടെ, അങ്ങനത്തെ കുറെ ഇഷ്യൂസിനുള്ള ഒരു സൊല്യൂഷൻ ആയിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. അപ്പൊ ഈ പായ്ക്ക് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതേപോലെ തന്നെ ആഴ്ചയിൽ ഒരിക്കൽ ചെയ്താൽ മതി കേട്ടോ. ഇത് ഡെയിലി ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. അപ്പൊ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. അപ്പം നമുക്ക് പായ്ക്ക് ഉണ്ടാക്കാൻ വേണ്ടത് ഒരു പഴമാണ് ഞാൻ എടുത്തേക്കുന്നത്. അത് ഞാൻ മിക്സിയുടെ ജാറിലോട്ട് ഇട്ടിട്ടുണ്ട്. പിന്നെ വേണ്ടത് ഒരു മുട്ട എടുത്തേക്കുന്നത്. നിങ്ങളുടെ മുടിയുടെ ലെങ്ത് അനുസരിച്ച് നല്ലപോലെ നീളമുള്ള മുടിയാണെങ്കിൽ 2 മുട്ടയൊക്കെ എടുക്കാം, 2 പഴം എടുക്കാം. എന്നിട്ട് ഇത് നന്നായിട്ട് പേസ്റ്റ് ആക്കുവാണ്. വേണമെങ്കിൽ നിങ്ങൾക്ക് ഇത് അരിച്ചെടുക്കാം. ഞാനതൊന്നും ചെയ്തിട്ടില്ല, നല്ലപോലെ അരഞ്ഞായിരുന്നു. പിന്നെ ഞാൻ എടുത്തേക്കുന്നത് 1.5 ടേബിൾ സ്പൂൺ അലോവേര ജെൽ. ഇതെല്ലാം കൂടെ മിക്സ് ചെയ്യുക. ഇതാണ് നമ്മുടെ ഇന്നത്തെ താരം. അപ്പൊ ആദ്യം തന്നെ നമുക്ക് ചെയ്യേണ്ടത് ഏതെങ്കിലും ഒരു എണ്ണ നമ്മുടെ തലയിൽ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കണം. മെയിനായിട്ട് ഞാൻ പറഞ്ഞല്ലോ, നമ്മളിപ്പം നമ്മുടെ ഹെയർ എന്ന് പറയുന്നത് ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ എന്ന് പറയുന്നത് ഭയങ്കര ഡ്രൈ ആയിരിക്കും, ഫ്രിസി ആയിരിക്കും. ഈ ഒരു സാഹചര്യത്തിൽ നമ്മൾ കൊണ്ട് ഒരു പായ്ക്ക് ഇട്ടിട്ട് ഒരു കാര്യമില്ല, പ്രത്യേകിച്ച് ഒരു എഫക്റ്റും ഇല്ല. കുറച്ചുകൂടി മുടി കൊഴിച്ചിൽ കൂടും എന്നല്ലാതെ പ്രത്യേകിച്ച് ഒരു ബെനിഫിറ്റും ഇല്ല. അപ്പൊ നമ്മൾ ആദ്യം തന്നെ ചെയ്യേണ്ടത് ഏതെങ്കിലും ഒരു എണ്ണ നല്ലവണ്ണം തലയിൽ തേച്ച് പിടിപ്പിക്കുക. അപ്പൊ ഞാൻ ഉപയോഗിക്കുന്നത്, നിങ്ങൾ ഏത് എണ്ണയാണോ യൂസ് ചെയ്യുന്നത് ആ എണ്ണ തന്നെ ഉപയോഗിക്കാൻ ശ്രദ്ധിക്കണം. കാരണം ഈ ഒരു സമയത്ത് പ്രത്യേകിച്ച് മഴക്കാലത്ത് ആ ഒരു മൺസൂൺ ടൈമിൽ നമ്മൾ എണ്ണ മാറ്റാനോ അങ്ങനെ നമ്മുടെ റുട്ടീൻസ് ഒന്നും മാറ്റാതിരിക്കുന്നതാണ് നല്ലത്, പ്രത്യേകിച്ച് എണ്ണയൊക്കെ. അപ്പൊ ഞാൻ തേക്കുന്ന എണ്ണ നല്ലോണം തലയൊട്ടിയിലും ഒക്കെ തേച്ച് പിടിപ്പിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഏത് രീതിയാണ് കംഫർട്ട്, ഈ രീതിയിൽ തേക്കാം, അല്ലാതെ കയ്യിലെടുത്ത് തേക്കാം. പിന്നെ നമ്മൾ കോട്ടൺ എന്തെങ്കിലും എടുത്തിട്ട് അതിൽ മുക്കിയിട്ട് തേച്ചാൽ മതി. അപ്പൊ അതായിരിക്കും കുറച്ചുകൂടി നമ്മളിപ്പം കടയിൽ നിന്ന് അല്ലെങ്കിൽ നമ്മൾ എവിടുന്നെങ്കിലും വാങ്ങിക്കുന്ന എണ്ണയൊക്കെ യൂസ് ചെയ്യാൻ അതായിരിക്കും നല്ലത്. അപ്പൊ കുറച്ച് നാള് ലാസ്റ്റ് ചെയ്യും. കുറേശ്ശെ എണ്ണ എടുത്താൽ മതി. പക്ഷെ നമുക്ക് സ്കാൽപ്പിൽ എണ്ണ നല്ലോണം തേച്ച് പിടിപ്പിക്കാനും പറ്റും. അപ്പൊ അങ്ങനെ ചെയ്യുന്നതായിരിക്കും നമ്മൾ അങ്ങനെ. ഇതിപ്പോ ഞാൻ കച്ചി എണ്ണ ആയതുകൊണ്ട് ഞാൻ കുറച്ചിങ്ങനെ വെക്കുന്നു. പക്ഷെ അത്യാവശ്യം കുറച്ച് ക്വാണ്ടിറ്റി വരുത്തുള്ളൂ. മുടിയുടെ തുമ്പിലും ഒക്കെ നല്ലോണം തേച്ച് പിടിപ്പിക്കാൻ ശ്രദ്ധിക്കണേ. എന്നിട്ടൊരു അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു നമ്മളുടെ വലിയ എന്താ പറയണ്ടേ, നീർക്കെട്ടിന്റെ ഒന്നും പ്രശ്നങ്ങൾ ഇല്ലാത്തവരാണെങ്കിൽ ഒരു അരമണിക്കൂറൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് പായ്ക്ക് ഇട്ടാൽ മതി. അല്ല നീർക്കെട്ടൊക്കെ ഇഷ്യൂ ഉള്ളവരാണെങ്കിൽ ഒരു 10 മിനിറ്റ് കഴിയുമ്പോൾ നിങ്ങൾക്ക് പായ്ക്ക് ഇടാം. ഞാൻ തലയോട്ടിയിലും മുടിയുടെ തുമ്പ് വരെ നല്ലോണം തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. എന്നിട്ട് ഇനി ജസ്റ്റ് ഒരു മസാജിങ് ചെയ്യുക. ഒരുപാട് അങ്ങ് ചെയ്യുന്നില്ല, കാരണം ഒന്നാമത് ഈ ഒരു ടൈം എന്ന് പറയുന്നത് നമ്മുടെ സ്കാൽപ്പിലെ മുടിയൊക്കെ ഭയങ്കര
എന്താ പറയുക, സോഫ്റ്റ് എന്നല്ല പറയുന്നത്, കൊഴിയാൻ ഭയങ്കര ചാൻസ് ഉള്ള ടൈമാണ്. അപ്പം നമ്മൾ ഒത്തിരി ഇട്ടങ്ങ് മസാജ് ചെയ്താൽ കുറച്ചുകൂടി മുടി കൊഴിയത്തേ ഉള്ളൂ, കൂടത്തേ ഉള്ളൂ കൊഴിച്ചിൽ. അപ്പോൾ ജസ്റ്റ് ഒന്ന് മസാജ് ചെയ്ത് നമ്മളങ്ങ് വിട്ടാൽ മതി. ഇനിയും ഞാനൊരു അരമണിക്കൂർ ഇങ്ങനെ ഓയിൽ വെക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ടേ പായ്ക്കിടുന്നുള്ളൂ. ഇപ്പം ഞാൻ ഓയിൽ തേച്ചിട്ടൊരു 45 മിനിറ്റ്സ് ആയിട്ടുണ്ട്. അപ്പം ഞാൻ കുറച്ച് തിരക്കൊക്കെ ആയതുകൊണ്ട് ഞാൻ കുറച്ച് സമയം എടുത്തു. ഞാൻ പിന്നെ എണ്ണ തേച്ച് കഴിഞ്ഞാൽ കുറേ മണിക്കൂറൊക്കെ വെക്കാറുണ്ട്. എനിക്കങ്ങനെ ഇഷ്യൂസ് ഒന്നും ഇല്ല. അതുകൊണ്ടാണ് ഞാനിങ്ങനെ 45 മിനിറ്റ്സ്, ഞാൻ പറഞ്ഞല്ലോ നീർക്കെട്ടുള്ളവർ 10-15 മിനിറ്റ് കഴിയുമ്പോൾ നിങ്ങൾ പായ്ക്കിട്ട് അതും ഒരു 10-15 മിനിറ്റ് കഴിയുമ്പോൾ നിങ്ങൾ കഴുകി കളഞ്ഞോണേ. അല്ല ഇഷ്യൂസ് ഒന്നും ഇല്ലാത്തവരാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ സൗകര്യം, നിങ്ങൾക്ക് അറിയാലോ നിങ്ങളുടെ ഹെയർ എങ്ങനെയാണെന്നും സ്കിൻ എങ്ങനെയാണെന്നും ബോഡി എങ്ങനെയാണെന്നും ഒക്കെ നന്നായിട്ട് അറിയാമായിരിക്കുമല്ലോ. അപ്പം ഞാനിപ്പം ഇനി ചെയ്യാൻ പോകുന്നത്, ഇനി ഞാൻ പായ്ക്കിടാൻ പോവാം. പായ്ക്കിട്ട് ഞാനൊരു 15-20 മിനിറ്റ് വരെ വെക്കും. വെച്ച് കഴിഞ്ഞിട്ട് ഞാനൊരു ഷാമ്പു ഉപയോഗിച്ച് ഇത് കഴുകിക്കളയും. ഇതാണ് ഞാൻ ചെയ്യാൻ പോകുന്നത്. അപ്പം ഞാനിത് ഇനിയുള്ള പ്രോസസ്സ് ഒന്നും ഞാൻ കാണിക്കുന്നില്ല, കാരണം എല്ലാവർക്കും അറിയാവുന്ന പായ്ക്കിടാൻ തലയോട്ടിയിൽ നല്ലോണം ഇടണം, അതേപോലെ മുടിയുടെ തുമ്പ് വരെ ഇടണം. അപ്പം നമ്മുടെ സ്കാൽപ്പൊക്കെ നല്ലതായിട്ട് നമ്മുടെ ഡേർട്ടൊക്കെ പോയി ഡാൻഡ്രഫ് ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറിയിട്ട് നല്ല സൂപ്പർ ആകും, ക്ലിയർ സ്കാൽപ്പാകും. പിന്നെ അതേപോലെ തന്നെ മുടിയുടെ തുമ്പ് വരെ ഇടുമ്പോൾ നമ്മുടെ മുടി നല്ല സോഫ്റ്റ് ആകും, സിൽക്കി ആകും. അങ്ങനെ നിങ്ങൾക്ക് ഞാൻ റിസൾട്ട് കാണിച്ചു തരാം. അപ്പം ഞാൻ പോയി പായ്ക്കൊക്കെ ഇട്ട് എല്ലാം കഴുകി കളഞ്ഞ് അത് ഒന്ന് ഉണങ്ങി കഴിയുമ്പോൾ ഞാൻ നിങ്ങളെ കാണിക്കാം. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. ഇതാണ് എനിക്ക് കിട്ടിയ ഫൈനൽ റിസൾട്ട്. ഞാൻ സെറമോ ഒന്നും തന്നെ തേച്ചിട്ടില്ല, ജസ്റ്റ് ഷാമ്പു ഇട്ട ഹെയർ ആണ്. അപ്പോൾ ഷാമ്പു ഇട്ട് വേണം കഴുകാൻ. അപ്പോൾ അത് ഞാൻ പറഞ്ഞോന്ന് എനിക്കൊരു ഡൗട്ട്, അതുകൊണ്ട് ഒന്നുകൂടെ പറഞ്ഞു.